ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് 4 വയസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള അമ്പലത്തിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്, അകത്തോട്ട് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെറിയ ഒരു അമ്പലക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തൊഴുതിറങ്ങിയിട്ട് പിന്നെ ചെറുതായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അമ്പലത്തിന്റെ ആ സൈഡിലൊക്കെ പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് അമ്പലക്കുളത്തിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ നല്ല രസമുണ്ട്, കുറേ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കൂട്ടത്തിലെ ഇൻവെർട്ടർ. ക്യാമറ കണ്ട അപ്പം മുഖം പൊത്തിക്കളയും. അപ്പോൾ നമ്മൾ ഇനി അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറേ നേരമായി, ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടീസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി ട്ടോ. അപ്പോൾ എല്ലാ തവണയും സദ്യയാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇത്തവണ നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഇലയിൽ കഴിക്കണം എന്നുള്ള ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഇലയിലാണ് കഴിക്കുന്നത്. അതും ടിവിയുടെ ഫ്രണ്ട് തന്നെ വന്നിരുന്നാണ് കഴിക്കണത്. കൂടെ പായസം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ചോറിലൊക്കെ ഒഴിച്ചാണ് പായസം കഴിക്കണത്. അപ്പൊ ഇനി ഫുഡൊക്കെ കഴിച്ച ശേഷമാണ് ട്ടോ ബർത്ത്ഡേ സെലിബ്രേഷന്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ചൊക്കെ നമ്മള് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ പരിപാടി ഉണ്ട് ട്ടോ. നമ്മൾ വൈകിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണത്. അപ്പൊ ഈ ബലൂണ് വീർപ്പിക്കാന്ന് പറയണത് ഭയങ്കര ടാസ്ക് ആണ് ട്ടോ. നമ്മളെ കയ്യിൽ ആ ഒരു പമ്പും ഇല്ലായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ വീർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് തീമിലാണ് ട്ടോ നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട കമന്റ് ബോക്സിൽ ഒന്ന് പറയൂട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പം ബർത്ത്ഡേക്കാരി ഇവിടെ അച്ഛന്റെ അടുത്ത് ചൊതുങ്ങി ചൊതുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.